നമസ്കാരം എല്ലാവർക്കും മകരസംക്രമ ആശംസകൾ മകരസംക്രമം അത് മകരസംക്രാന്തി അങ്ങനെ പല പേരുകളിൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ പല സംസ്ഥാനങ്ങളിൽ ഇന്ന് ആഘോഷങ്ങൾ നടക്കുകയാണ് നമ്മുടെ നാട്ടിൽ ശബരിമലയിൽ ഇന്ന് മകരസംക്രാന്തിയോട് അനുബന്ധിച്ച് തിരുവാഭരണം ചാർത്തി ഭഗവാന്റെ തിരുവാഭരണം പന്തളം കൊട്ടാരത്തിൽ നിന്ന് ഘോഷയാത്രയായി ശബരിമല സന്നിധാനത്ത് എത്തിച്ച് ഏതാണ്ട് 100 കിലോമീറ്ററോളം കാൽനടയായി ഘോഷയാത്രയായി ദൂരങ്ങൾ താണ്ടി ആ തങ്കവിഗ്രഹത്തിൽ ഇന്ന് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയാണ് ടീം തത്വമൈ ആ തിരുവാഭരണ ഘോഷയാത്രയെ അനുഗമിക്കുന്നുണ്ട് കൃത്യമായ ലൈവ് റിപ്പോർട്ടുകളും ഓരോ മണിക്കൂർ ഇടവിട്ടുള്ള വിശദാംശങ്ങളും വിശേഷങ്ങളും ഒക്കെ ഓരോ പോയിന്റിൽ നിന്നും ടീം തത്വമൈ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് മാത്രമല്ല ഇന്ന് മകരസംക്രമ ദിനത്തിൽ തങ്ക അങ്കിയും അതുപോലെ തന്നെ തിരുവാഭരണവും ചാർത്തിയുള്ള പ്രത്യേക ദീപാരാധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തത്സമയം പ്രേക്ഷകർക്ക് തത്വമയുടെ പ്ലാറ്റ്ഫോമിലൂടെ കാണാൻ സാധിക്കും അത് പറഞ്ഞു എന്നേ ഉള്ളൂ മകരസംക്രമ ഇന്ന് മകരസംക്രാന്തിയാണ് ഹൈന്ദവ ദർശനപ്രകാരം ഇത് ഒരു പുണ്യദിനമായി മറ്റെല്ലാ ദിനങ്ങളെക്കാളും പുണ്യമുള്ള ദിനമായി ഇതിനെ കണക്കാക്കുന്നു ഭാരതത്തിലെങ്ങും മകരസംക്രമ നാൾ പല പേരുകളിൽ ആഘോഷിക്കുകയും ചിലയിടങ്ങളിൽ അത് വൻ ഉത്സവമായി കൊണ്ടാടുകയും ചെയ്യുന്നു ഈ കോവിഡ് പശ്ചാത്തലത്തിലൊക്കെ തന്നെ ഉത്സവങ്ങൾക്കൊക്കെ നിയന്ത്രണമുണ്ട് രാജ്യത്ത് എന്നാലും അത്യാവശ്യം ആഘോഷങ്ങളോടുകൂടി തന്നെ കോവിഡ് പ്രോട്ടോക്കോളുകൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഉത്സവ ലഹരിയിലായി രാജ്യത്തെ ജനങ്ങൾ ഈ മകരസംക്രമം പല ആഘോഷങ്ങളായി വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടാടുന്നത് സൂര്യൻ ദക്ഷിണായനം തെക്കോട്ടുള്ള യാത്ര അതായത് ദക്ഷിണായനം പൂർത്തിയാക്കി ഉത്തരായനം തുടങ്ങുന്ന ദിവസമാണ് മകരസംക്രമ ദിനമായി കണക്കാക്കുന്നത് ഇത് നടക്കുന്നത് ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് സൂര്യൻ കടക്കുമ്പോഴാണ് ഭാരതത്തിലെ ഓരോ ആഘോഷങ്ങൾക്കും ഓരോ വിശ്വാസങ്ങൾക്കും കാലത്തിൻ്റെയും പ്രകൃതിയുടെയും ഗ്രഹങ്ങളുടെയും ഒക്കെ അതായത് ജലത്തിൻ്റെയും സൂര്യൻ്റെയും അതുപോലെയുള്ള പ്രകൃതിയുടെ ഒരു താളത്തിനനുസരിച്ച് ഒരു പ്രത്യേക കണക്കനുസരിച്ചാണ് ഇവിടുത്തെ ഓരോ ഉത്സവാഘോഷങ്ങളും ഓരോ പുണ്യദിനങ്ങളും കടന്നു വരുന്നത് ലോകത്ത് ഒരിടത്തും പ്രപഞ്ചത്തിൽ ഒരിടത്തും ഇതൊന്നും ഇത്രയും കൃത്യമായി തന്നെ കണക്കാക്കി ആഘോഷിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം ഭാരതം അത്രയേറെ പ്രകൃതിയോടും ഭൂമിയോടും പ്രപഞ്ചത്തോടും മറ്റ് ഗ്രഹങ്ങളോടുമൊക്കെ ഇണങ്ങിച്ചേർന്ന് അതുമായുള്ള ആ ഒരു കണക്കുകളും കാര്യങ്ങളും ഒക്കെ വച്ചുകൊണ്ട് ആഘോഷങ്ങളെയും അതുപോലെ തന്നെ ചിന്തകളെയും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു രാജ്യമാണ് അത് ലോകത്തിന് തന്നെ മാതൃകയാണ് ലോകത്തൊരിടത്തും ഇത്തരം വിശ്വാസങ്ങൾ ഇത്ര കൃത്യമായി കണക്കുകൾ ഒപ്പിച്ച് നടക്കാറില്ല എന്നുള്ളത് വാസ്തവം പ്രേക്ഷകർക്ക് അറിയാമല്ലോ സൂര്യൻ്റെ ഉത്തരായനകാലത്ത് ഭൂമധ്യരേഖയ്ക്ക് മുകളിലുള്ള ഭാരതമടക്കമുള്ള രാജ്യങ്ങളിൽ ചൂട് കൂടി വരും നമുക്കറിയാം ഊർജം കൂടുതൽ ഉള്ളതുകൊണ്ടാണ് ഇത് പുണ്യകാലമായി കരുതുന്നത് ഭാരതത്തെ സംബന്ധിച്ചുള്ള ആപേക്ഷികമായ ഒരു ദർശനമാണ് ഇത് തീർത്ഥസ്നാനം നടത്താൻ ഏറ്റവും ശുഭകരമായ നാള് ഇതാണെന്നാണ് വിശ്വാസം ശംഖാസുരനെ വധിച്ച മഹാവിഷ്ണു മകരസംക്രമ ദിവസം ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തു അന്ന് തൊട്ടാണ് മകരസംക്രമ ദിനം സ്നാന പുണ്യദിനമായി തീർന്നത് എന്ന വിശ്വാസം അതുപോലെ ഒരുപാട് കഥകൾ ഈ മകരസംക്രമ ആഘോഷങ്ങളും ആചാരങ്ങളും കണക്കുകളുമായി വെച്ചുകൊണ്ട് ഉണ്ട് അതൊക്കെ തന്നെ പലയിടങ്ങളിൽ പലതരത്തിലാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയായാലും നമുക്ക് മകരസംക്രമമാണ് ഈ മകരം രാശിയും ധനുരാശിയും തമ്മിലുള്ള ആ ഒരു മാറ്റവും കാര്യങ്ങളും അതുപോലെ തന്നെ ദക്ഷിണായനത്തിൽ നിന്ന് സൂര്യൻ ഉത്തരായനത്തിലേക്ക് കടക്കുന്ന ആ സമയവും ഒക്കെ കണക്കാക്കിയാണ് നമ്മൾ മകരസംക്രമം ആഘോഷിക്കുന്നത് നമ്മൾ ഇവിടെ അതിന് മകരസംക്രമം അത് ശബരിമലയിലെ മകരവിളക്ക് അതുപോലെ തമിഴ്നാട്ടിലെ പൊങ്കൽ മകരപ്പൊങ്കൽ മകരപ്പൊങ്കൽ മാട്ടുപൊങ്കൽ എന്നൊക്കെ കേട്ടിട്ടില്ലേ അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ പെദ്ദ പന്തുയ എന്ന് പറയുന്ന ഒരു ആചാരമായിട്ടാണ് ഒരു പ്രത്യേക ദിവസത്തിൻ്റെ ആഘോഷമായിട്ടാണ് ഇത് കാണുന്നത് അതുപോലെ ഒഡീഷയിൽ മകരസംക്രാന്തി നമ്മുടെ പേര് തന്നെയാണ് അവരുടെ ഭാഷയിൽ ഉപയോഗിക്കുന്നതെന്നേ ഉള്ളൂ അതുപോലെ വെസ്റ്റ് ബംഗാളിൽ പശ്ചിമ ബംഗാളിൽ അതിനെ പൗഷസംക്രാന്തി എന്നാണ് പറയുന്നത് അതുപോലെ ഉത്തർപ്രദേശിൽ കിഛേരി എന്നും അതുപോലെ ബീഹാറിലും ജാർഖണ്ഡിലും മകരസംക്രാന്ത് എന്നും അതുപോലെ ആസാമിലും നോർത്ത് ഈസ്റ്റ് മേഖലകളിലും വടക്ക് കിഴക്കൻ മേഖലകളിലും മാഗ് ബിഹു എന്നാണ് ഇത് അറിയപ്പെടുന്നത് ജമ്മു ആൻഡ് കശ്മീരിൽ ഇത് ശിശുർ സക്രാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നു ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലും മാഘി അല്ലെങ്കിൽ ലോഹ്രി എന്നാണ് ഈ ദിനം അറിയപ്പെടുന്നത് അതുപോലെ ഗുജറാത്തിലും രാജസ്ഥാനിലും ഇത് ഉത്തരായൻ അതായത് സൂര്യൻ ഉത്തരായനത്തിലേക്ക് പ്രവേശിക്കുന്നതിനെ ചൊല്ലിയുള്ള ആ ഒരു ആചാരമാണ് അവിടെ നടക്കുന്നത് അതുപോലെ മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും മകരസംക്രാന്തി എന്ന പേരിൽ തന്നെയാണ് അറിയുന്നത് മകരസംക്രമണ എന്ന് കർണാടകയിൽ പറയുന്നു അങ്ങനെ ഒരു രാജ്യം നിരവധി ആഘോഷങ്ങൾ ഒരു ദിനം ഇത്രയും വൈവിധ്യങ്ങൾ ഇത്രയും വിശ്വാസങ്ങൾ ഇത്രയും ആചാരങ്ങൾ ഇത്രയും ആഘോഷങ്ങൾ ഇതൊക്കെ ലോകത്തേതെങ്കിലും ഒരു രാജ്യത്ത് കാണാൻ സാധിക്കുമോ ശരിക്കും നാനാത്വത്തിലെ ഏകത്വം തന്നെയാണ് ഹൈന്ദവ സനാതന ധർമ്മ സംസ്കാരത്തിൽ ഊന്നിയുള്ള വിശ്വാസങ്ങൾ ആ പ്രതീക്ഷകൾ ആ മുമ്പോട്ടുള്ള ആ കാൽപ്പനികമായ ആ യാത്ര ഇതൊക്കെ തന്നെ
നമ്മൾ എല്ലാത്തിനെയും അത്രയും പ്രതീക്ഷയോടെയാണ് തീർച്ചയായും ഭാരതീയർ കാണുന്നത്. ഇതൊരു കാൽപ്പനികത എന്ന് പറഞ്ഞാൽ നമ്മൾ കൽപ്പിക്കുന്നതിലേക്ക് നമ്മൾ നീങ്ങുക കൂടിയാണ്. വെറും ഒരു ഭാവനയുടെ ഒരു ഒരു കാൽപ്പനിക ഭാവമൊന്നുമല്ല. ശരിക്കും ആ ഒരു പുരോഗതിയുടെ ആ ഈശ്വര ചൈതന്യത്തിൽ ഊന്നിയുള്ള ജീവിത ക്രമത്തിൻ്റെ ഒക്കെ ഒരു ഭാഗഭാക്കാണ് ഈ ഉത്സവങ്ങൾ എന്ന് പറയാതെ വയ്യ. ഒരിക്കൽ കൂടി ലോകത്തെമ്പാടുമുള്ള ഭാരതീയർക്ക് മകരസംക്രമ ആശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും പുണ്യം ലഭിക്കട്ടെ, സ്നേഹമുണ്ടാകട്ടെ, ലോക നന്മയാകട്ടെ. ഭാരതത്തിൻ്റെ സന്ദേശം തീർച്ചയായും അതങ്ങനെ തന്നെയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞതാണ്. ആ വാക്കുകൾക്ക് ഇന്നും പ്രസക്തിയുണ്ടെങ്കിൽ ഭാരതം ലോകത്തെ നയിക്കുകയാണ്. തീർച്ചയായും ഭാരതം ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തുകയാണ്. നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ ശാസ്ത്രീയമായ അപഗ്രഥനങ്ങൾ, ഇവയെല്ലാം തന്നെ ഇന്ന് ലോകമെമ്പാടും ഇങ്ങനെ വായുവിൽ ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ആരുടെയൊക്കെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തെ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞാലും ഈ ആർഷഭാരത സംസ്കാരത്തെക്കുറിച്ചും നമ്മുടെ ഭാരതീയമായ ചിന്താധാരകളെക്കുറിച്ചുമൊക്കെ അതിൻ്റെ അത്രയുമൊന്നും ആ വിലയും അതിൻ്റെ അത്രയൊന്നും ആ ശക്തിയുമൊന്നും ഒരു ആചാരങ്ങൾക്കുമില്ല എന്ന് അഭിമാനത്തോടു കൂടി തന്നെ പറയുകയാണ്. ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.